എല്ലാവർക്കും പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് സ്റ്റോർ കീപ്പർ എക്സാമിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും എക്സാം എഴുതുന്ന ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഡെയിലി എടുക്കുന്ന പാഠഭാഗങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഒരുപാട് ചെയ്ത് പഠിക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എല്ലാ മാത്സ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഈസി ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് നോക്കാം. മൈ നെയിം ഈസ് റംഷാദ്, വെൽക്കം ടു മൈ PSE വീഡിയോ ട്യൂട്ടോറിയൽ. ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്, 7454 ഏത് സംഖ്യ കൂട്ടിയാൽ 11 ഗുണിതമാകും? 7454 ഏത് സംഖ്യ കൂട്ടിയാൽ 11 ഗുണിതമാകും? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 11 ഗുണിതം എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. നമുക്ക് ഒന്നിടവട്ട സംഖ്യകൾ എന്ന് പറഞ്ഞാൽ 7454. ഇതിൽ ഒന്നിടവട്ട സംഖ്യയുടെ വ്യത്യാസം പൂജ്യമോ അല്ലെങ്കിൽ 11 തുകയുടെ വ്യത്യാസം പൂജ്യമോ അല്ലെങ്കിൽ 11 ഗുണിതങ്ങളോ ആയിരുന്നാൽ നമുക്ക് ആ ഒരു സംഖ്യ 11 കൊണ്ട് നിശേഷം വരിക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ 7 5, ഇവിടെ ഒന്നിരട്ട സംഖ്യ എന്ന് പറഞ്ഞാൽ 7 5 - 4 + 4. ഇവ പൂജ്യമോ അല്ലെങ്കിൽ 11 ഗുണിതങ്ങളോ ആയിരുന്നാൽ നമുക്ക് ആ സംഖ്യയെ പോയിരുന്നുകൊണ്ട് നിശേഷം വരിക്കാമെന്ന് പറയാം. അപ്പം ഇവിടെ നമുക്ക് വരുന്നത് 7 + 5 വരുന്നത് 12 - 8 വരുന്നത്. അപ്പോൾ നമുക്കിവിടെ 12 - 8 എന്ന് പറയുമ്പോൾ 4 അവിടെ വരുന്നത്, 4 അവിടെ വ്യത്യാസം വരുന്നത്. 4 വന്നാൽ ഇതൊരിക്കലും നമുക്ക് 11 കൊണ്ട് അരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് അരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ 4 കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ആൻസർ കിട്ടും. അപ്പോൾ 74 58 ആയിരുന്നു എങ്കിൽ നമുക്ക് ഈ ഒരു സംഖ്യയെ 11 കൊണ്ട് ശേഷം വരിക്കാം. അപ്പോൾ 74 58 ആണെങ്കിൽ 58 ആകുമ്പോൾ 7 + 5 - 4 + 8 എന്ന് വരും. 7 + 5 - 12 - 4 + 8 - 12 0 വന്നു. അപ്പോൾ ആ സംഖ്യയെ നമുക്ക് 11 കൊണ്ട് ശേഷം വരിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ആഡ് ചെയ്യേണ്ട എത്ര സംഖ്യ കൂട്ടിയാലാണ് ഈ ഒരു സംഖ്യ 11 കൊണ്ട് അരിക്കാൻ പറ്റും എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് ഉത്തരം വരുന്നത് 4. അപ്പോൾ ഇവിടുത്തെ ഉത്തരം 4. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രായത്തിൽ നിന്ന് വരുന്ന ഒരു നോർമൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അച്ഛൻ്റെയും മകൻ്റെയും ശരാശരി പ്രായം 40 വയസ്സ്. അവരുടെ പ്രായങ്ങൾ തമ്മിലുള്ള അംശബന്ധം 7:3 ആയാൽ അച്ഛൻ്റെ വയസ്സ് എത്ര? അച്ഛൻ്റെയും മകൻ്റെയും ശരാശരി പ്രായം എന്ന് പറഞ്ഞത് 40 വയസ്സാണ്. അവരുടെ പ്രായങ്ങൾ തമ്മിലുള്ള അംശബന്ധം 7:3 ആയാൽ അവ അച്ഛൻ്റെ വയസ്സ് എത്ര? അപ്പോൾ അച്ഛൻ്റെയും മകൻ്റെയും ശരാശരി പ്രായമാണ് 40 വയസ്സ്. അപ്പോൾ നമുക്ക് പറയാം അവരുടെ മൊത്തം തുക, അവരുടെ വയസ്സിൻ്റെ തുക എത്രയെന്ന് നോക്കിയാൽ ടോട്ടൽ അവരുടെ ശരാശരിയാണ് 40. അപ്പോൾ അവരുടെ തുക കാണാൻ നമുക്ക് 2 × 40 80 വയസ്സാണ് അവരുടെ ടോട്ടൽ അവരുടെ അച്ഛൻ്റെയും മകൻ്റെയും വയസ്സുകളുടെ തുക എന്ന് പറഞ്ഞാൽ 80. ഇനി നമുക്ക് അച്ഛൻ്റെയും മകൻ്റെയും അവരുടെ റേഷ്യോ തന്നിട്ടുണ്ട്. അവിടെ അംശബന്ധം 7:3 ആണ് അവരുടെ അംശബന്ധം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ അംശബന്ധം അവരുടെ ടോട്ടൽ അംശബന്ധം എന്ന് പറഞ്ഞാൽ 10. അതിൽ നിന്നും അച്ഛൻ്റെ അംശബന്ധം അച്ഛൻ്റെ വയസ്സ് കാണാം. നമ്മൾ അച്ഛൻ്റെ ഇവിടെ അംശബന്ധം നമുക്ക് 7. ടോട്ടൽ അവരുടെ അംശബന്ധം 10, അച്ഛൻ്റേത് 7, മകൻ്റേത് 3, മൊത്തം 10. അപ്പോൾ ഈ ഒരു 80 എന്ന് പറയും 10 ഭാഗങ്ങൾ കൂടിയതാണ് ഈ ഒരു 80 എന്ന് പറഞ്ഞത്. അതിൽ നിന്നും നമുക്ക് 7 ഭാഗങ്ങൾ മാത്രം മതി. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കാണാൻ ആ ഒരു 10 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് ഒരു ഭാഗം കിട്ടി. അപ്പോൾ ഒരു 8 വയസ്സാണ് അതിലൊരു ഭാഗം. അങ്ങനത്തെ 8 വയസ്സിൻ്റെ 8 × 7 അച്ഛൻ്റെ വയസ്സ്, 8 × 3 അതുപോലെ മകൻ്റെ വയസ്സ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണാൻ വേണ്ടി 8 × 80 × 7 ആയിരിക്കണം 7 + 3 10. അപ്പോൾ 80 × 7 ആയിരിക്കണം 10 എന്ന് വരും. അപ്പോൾ നമ്മൾ 80 × 10 = 8 8 × 7 = 56 എന്ന് വരും. അപ്പോൾ 56 വയസ്സാണ് അച്ഛൻ്റെ വയസ്സ്. ഇനി നമ്മുടെ മകൻ്റെ വയസ്സ് ചോദിക്കുകയാണെങ്കിൽ 80 × 3 = 10. അപ്പോൾ വരുമ്പോൾ 8 × 3 വരും, 8 × 3 = 24 വരും. അപ്പോൾ അച്ഛൻ്റെ വയസ്സ് 56, അതുപോലെ മകൻ്റെ വയസ്സ് 24 ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറഞ്ഞാൽ 56.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വളരെ വ്യത്യസ്തമായ ഒരു ക്വസ്റ്റ്യനാണ്. ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യനാണ്, പക്ഷേ അത് മാർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ. അപ്പം നമുക്ക് ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞിരുന്നാൽ നമുക്ക് ഈ മാർക്ക് സ്കോർ ചെയ്യാം. ഇവിടെ പറഞ്ഞത് 152 സ്ക്വയർ 15625 ആയാൽ റൂട്ട് 156.25 മൈനസ് റൂട്ട് 1.5625 ഇതിൻ്റെ വാല്യൂ എത്ര. അപ്പോൾ ഇവിടെ 125 സ്ക്വയർ 15625 125 സ്ക്വയർ തന്നിട്ടുണ്ട്. അങ്ങനെ ആയാൽ റൂട്ട് 156.25 മൈനസ് റൂട്ട് 1.5625 വ്യത്യാസം ആ അത്രയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് 125 സ്ക്വയർ തന്നിട്ടുണ്ട് 15625. അപ്പോൾ ഇവിടെ റൂട്ട് 15625 എന്ന് പറഞ്ഞാൽ 125. അത് മനസ്സിലാക്കിയാൽ മതി. ഇവിടെ 125 റൂട്ട് 15625 എന്ന് പറഞ്ഞാൽ അതിൻ്റെ വർഗ്ഗമൂലം എന്ന് പറഞ്ഞാൽ 125. അപ്പോൾ ഇവിടെ പറഞ്ഞത് റൂട്ട് 156.25 എന്ന് പറയുന്നത് ഇവിടെ നമുക്കറിയാം. ഇവിടെ റൂട്ട് പൂർണ്ണസംഖ്യയായ 15625 റൂട്ട് എന്ന് പറഞ്ഞാൽ 125. അപ്പോൾ ഇവിടെ ദശാംശം വന്നിട്ടുണ്ട്. ദശാംശം നമുക്കറിയാം, ഒരു റൂട്ടിൻ്റെ ഉള്ളിലൊരു ദശാംശം, അതിൻ്റെ എത്ര ഉണ്ട് അതിൻ്റെ പകുതി മാത്രം നമുക്കിവിടെ പുറത്ത് വരുമ്പോൾ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ വരുന്നത് നമുക്ക് 125 പൂർണ്ണസംഖ്യ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇവിടെ ദശാംശം 2 ബിന്ദു കഴിഞ്ഞ് 2 സ്ഥാനങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സ്ഥാനം, അപ്പോൾ 12.5 കിട്ടി. ഇനി അടുത്തത് പറഞ്ഞിട്ടുണ്ട് റൂട്ട് 1.5625. അതുപോലെ തന്നെ 125 നമുക്ക് കിട്ടി പൂർണ്ണസംഖ്യയുടെ. ഇനി നമുക്ക് ഇവിടെ എത്ര ദശാംശ ബിന്ദു കഴിഞ്ഞിട്ട് എത്ര സ്ഥാനങ്ങളുണ്ട് നോക്കാം. ഇവിടെ 4 സ്ഥാനങ്ങളിൽ, അപ്പോൾ ഇവിടെ 2 സ്ഥാനങ്ങൾ, അപ്പോൾ 1.25. അപ്പോൾ ഇനി നമുക്ക് ഇനി കുറച്ച് നോക്കാം. 12.5 മൈനസ് 1.25, അപ്പോൾ മുമ്പ് 0.25, ഇവിടെ 12 നിന്ന് 1 പോയാൽ 11. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് 11.25. അപ്പോൾ ഇതുപോലത്തെ ക്വസ്റ്റ്യൻ കിട്ടിയാൽ ഒരിക്കലും മിസ്സാക്കരുത്. നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞ് മിസ്സാക്കരുത്. ഇതിങ്ങനെ ചെയ്യുക, റൂട്ട് ആദ്യം നമുക്ക് തന്നിട്ടുണ്ട്, അതിൻ്റെ ഉത്തരം ഉണ്ട്, അതിൻ്റെ പൂർണ്ണസംഖ്യയുടെ ഉത്തരം ഉണ്ട്. അത് നമ്മൾ ദശാംശത്തിലേക്ക് മാറ്റുമ്പോൾ ഒരു എത്ര സംഖ്യകളാണോ ആ റൂട്ടിൻ്റെ ഉള്ളിൽ അതിൻ്റെ പകുതി ചെയ്യുക. അതുപോലെ എന്നിട്ട് അതിൻ്റെ വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആൻസർ കിട്ടാം. ചിലപ്പോൾ ആഡ് ചെയ്യാനായിരിക്കും, ചിലപ്പോൾ മൈനസ് ചെയ്യാനും ഗുണിതമായിരിക്കും. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാലും അത് വിട്ടുകളയാൻ പാടില്ല. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറഞ്ഞാൽ 11.25. ഇന്നത്തെ വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു തോന്നുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്താൽ മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.